പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാർത്ഥവൻ പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്ന തമിഴ് മൂവിയാണ് ഇരവൻ നിഴൽ. AR റഹ്മാനാണ് സിനിമയിൽ മ്യൂസിക് ചെയ്യുന്നത്. ഒറ്റ ഷോട്ടിൽ ഷൂട്ട് ചെയ്ത സിനിമ എന്ന പ്രത്യേകത ഈ സിനിമയ്ക്കുണ്ട്. ഈ സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ റിലീസ് ചെയ്തിട്ടുണ്ട്. പ്രഭാസിനെ നായകനാക്കി രാധാകൃഷ്ണകുമാർ സംവിധാനം ചെയ്ത തെലുങ്ക് പാൻ ഇന്ത്യൻ മൂവിയാണ് രാധേശ്യാം. പൂജ ഹെഡ്ഡയാണ് സിനിമയിൽ നായികയെ അഭിനയിച്ചത്. ഈ സിനിമ റിലീസ് ചെയ്ത് 2 ആഴ്ച കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും 200 കോടിയാണ് സിനിമ കളക്ഷൻ നേടിയത്. സൂര്യൻ നായകനാക്കി പാണ്ഡ്രാജ് സംവിധാനം ചെയ്ത തമിഴ് മൂവിയാണ് എതിർക്കുന്തുനിന്ദവൻ. പ്രിയങ്ക മോഹനാണ് സിനിമയിൽ നായിക അഭിനയിച്ചത്. സിനിമ റിലീസ് ചെയ്ത് 2 ആഴ്ച കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും 113 കോടി രൂപയാണ് സിനിമ കളക്ഷൻ നേടിയത്. മലയാളം ബ്ലോക്ക് ബസ്റ്റർ മൂവി അയ്യപ്പനും കോശിയും സിനിമയുടെ തെലുങ്ക് റീമേക്കാണ് ഭീമല നായക്. പവൻ കല്യാൺ റാണ എന്നിവരാണ് സിനിമയിൽ പ്രധാന വേഷത്തിൽ അഭിനയിച്ചത്. ഈ സിനിമ 25 മാർച്ച് ഹോട്ട്സ്റ്റാർ വഴി OTT റിലീസ് നടത്തും. സൂര്യൻ നായകനാക്കി അസുരൻ, പൊള്ളാദവൻ, അടുകളം, വടചെന്നൈ തുടങ്ങിയ സിനിമകൾ സംവിധാനം ചെയ്ത വെട്ടിമരൻ ഡയറക്റ്റ് ചെയ്യുന്ന ഏറ്റവും പുതിയ തമിഴ് മൂവിയാണ് വാടിവാസൽ. ഈ സിനിമയുടെ ടെസ്റ്റ് ഷൂട്ട് ഇന്നു മുതൽ ആരംഭിച്ചിട്ടുണ്ട്. SN സ്വാമിയുടെ തിരക്കഥയിൽ മമ്മൂട്ടി നായകനാക്കി KMധു സംവിധാനം ചെയ്യുന്ന CBS സീരീസിന്റെ 5ാം ഭാഗമാണ് CBI 5 ദ ബ്രെയിൻ. ദിലീഷ് പോത്തൻ, സൗബിൻ ഷായർ, രമേഷ് പിഷാരടി തുടങ്ങിയവരാണ് സിനിമയിലെ മറ്റഭിനേതാക്കൾ. ഈ സിനിമ April 28 റിലീസ് ചെയ്യുക എന്നാണ് കിട്ടുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. നാനി നായകനായിട്ട് അഭിനയിക്കുന്ന ഏറ്റവും പുതിയ തെലുങ്ക് പാൻ ഇന്ത്യൻ മൂവിയാണ് ദസറ. കീർത്തി സുരേഷ് ആണ് സിനിമയിൽ നായിക അഭിനയിക്കുന്നത്. ഈ സിനിമയുടെ ഭാഗത്ത് നിന്ന് പുതിയൊരു ഗ്ലിംസ് ഇന്ന് റിലീസ് ചെയ്തിട്ടുണ്ട്. പൃഥ്വിരാജ്, സുരാജ് വെഞ്ഞാറമൂട് എന്നിവർ പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്ന ഏറ്റവും പുതിയ മലയാള മൂവിയാണ് ജനഗണമന. ക്യൂൻ എന്ന സിനിമ സംവിധാനം ചെയ്ത ഡിജോജോ സാന്റണിയാണ് ഈ സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്. ഈ സിനിമ മലയാളം കൂടാതെ തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിലും റിലീസ് ചെയ്യുന്നുണ്ട്. ഈ സിനിമയുടെ ട്രെയിലർ നെക്സ്റ്റ് വീക്ക് റിലീസ് ചെയ്യുമെന്നാണ് കിട്ടുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റ്. യക്ഷിനെ നായകനാക്കി പ്രശാന്തി നിൽ സംവിധാനം ചെയ്യുന്ന കന്നഡ പാൻ ഇന്ത്യൻ മൂവിയാണ് KGF 2. രവീണ തണ്ടൻ, ശ്രീനിധി ഷെട്ടി, സഞ്ജയ് ദത്ത് തുടങ്ങിയവരാണ് സിനിമയിലെ മറ്റഭിനേതാക്കൾ. സിനിമ April 14 റിലീസ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ സിനിമയുടെ ഭാഗത്തുനിന്ന് പുതിയൊരു പോസ്റ്റർ റിലീസ് ചെയ്തിട്ടുണ്ട്. തുടർന്നും ഫിലിം ന്യൂസ് ആൻഡ് ഫിലിം അപ്ഡേറ്റുകൾ എന്നിവ അറിയുന്നതിനായി വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.